ഓസ്കാർ എന്തോ വലിയ സംഭവം നമുക്ക് എല്ലാവർക്കും അറിയാം. അത് വലിയ സംഭവമാണ്. അപ്പൊ ആ സംഭവത്തോടുണ്ട്. അത് ബാങ്കിലെ ലോക്കറിൽ വെച്ചിരിക്കുക. പണയം വെച്ചാണ്? അല്ല, അത് സുരക്ഷിതമായി അവരുടെ ഇരിക്കട്ടെ തന്നെ അവിടെ കൊണ്ടുവച്ചിരിക്കുക. നമ്മളത് ഇങ്ങനെ നമ്മളിതിനൊന്നും പറഞ്ഞു നടക്കാറില്ല. ഓക്കെ, ഗോസിപ്പിൽ നമ്മൾ ചാൻസേ കൊടുക്കാറില്ല. ബാഹുബലി ഈസ് എൻ ഓൾഡ് വൈൻ ഇൻ എ ന്യൂ ബോട്ടിൽ. ഓൾ ദ സ്റ്റേറ്റ് അവാർഡ്സ് എക്സ്ക്ലൂഡിംഗ് കേരള. ഓക്കെ, കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡ് മാത്രം കിട്ടിയിട്ടില്ല. എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ഈ ഓസ്കർ അവാർഡ് വരെ കിട്ടിയ ആൾക്ക് എന്തുകൊണ്ട് കേരള സ്റ്റേറ്റ് അവാർഡ് ഇല്ല? അല്ലാതെ കേരളത്തിൽ അവർക്ക് നമുക്ക് കൊടുക്കാതിരിക്കുന്ന ഒരു സന്തോഷമുണ്ട്. അങ്ങനെ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. എന്താ പിന്നെ ഇരുന്നോട്ടെ, നമ്മൾ വെച്ചു. സ്വയം സൗണ്ട് ഡിസൈൻ ചെയ്ത സിനിമകൾ ചില മൾട്ടിപ്ലെക്സുകളിലൊക്കെ കാണുമ്പോൾ ആലോചിച്ച് പോയിട്ടുണ്ട്, ഞാൻ എന്തിനാ ഇത്രയും കഷ്ടപ്പെട്ട് ഈ പണിയൊക്കെ എടുത്തത്? പക്ഷെ അത് കണ്ടിട്ട് കരഞ്ഞിട്ടുണ്ട്. സൗണ്ട് ക്വാളിറ്റി കണ്ടിട്ട് എന്തിനാണോ ഇതൊക്കെ ചെയ്തത്. എന്റെ അമ്മേ, ശരിക്കും റസൂലിന് എന്താ പണി എന്നുള്ള ചോദ്യം ജീവിതത്തിൽ ഞാൻ പല തവണ കേട്ടിട്ടുണ്ട്. യെസ് ഇന്നലെയും കേട്ടു. അപ്പൊ ഞാൻ അങ്ങനെ ഞാൻ കംപ്ലൈന്റ് പറഞ്ഞു. Red Carpet with RJ Mike. Today in Red Carpet, I have with me an Academy Award winner, a National Award winner. എന്താണ് ഇൻട്രോസ് ഇഷ്ടമല്ലാത്തൊരു മനുഷ്യനാണെന്ന് അല്ലേ? കണ്ടതിന് മനസ്സിലായിട്ടുണ്ടാവല്ലോ. He is the one and only. ഞാൻ ഒരു പാവം ഓർഡിനറി മാൻ. My name is Resul Pookutty. Okay. I happened to win an Oscar. Then people happened to give me couple of awards. That's it. Ordinary man extraordinary things. I am an ordinary man thrown into extraordinary situations in life. Okay, great. That's the tagline. So, oru extraordinary situation, oru extraordinary By the way, that's the tagline of my book. Okay, great. Ee parana oru extraordinary thing latest aayittu cheyidikkunnu, the sound story. Yeah, not latest, the one before. Okay. The couple of before. Okay. It's been going on actually for last 2 years, you know. കുറച്ചു സമയമായി തുടങ്ങി. I have done some 15 films after this. Okay, so ഈ പറയുന്ന സൗണ്ട് സ്റ്റോറി ഇതിൽ റസൂൽ പൂക്കുട്ടി അഭിനയിക്കുന്നു എന്നാണ് ഞങ്ങൾ ആദ്യം കേട്ടത്. ഓക്കെ, സോ അപ്പൊ പെട്ടെന്ന് വരുന്ന ഒരു സൗണ്ട് ഡിസൈനർ, ഒരു ഓസ്കർ വിന്നർ, ഇദ്ദേഹം അഭിനയിക്കാൻ തീരുമാനിച്ചോ? പിന്നെയാണ് ഈ പറയുന്ന അതിന്റെ ഫസ്റ്റ് പോസ്റ്റർ കണ്ടത്. ഓക്കെ, പേര് കേട്ടപ്പോ തന്നെ ഓക്കെ, ആപ്പ് നെയിം ദ സൗണ്ട് സ്റ്റോറി, സൗണ്ട് മാനിന് ചേരുന്ന കിടലൻ പേര് ദ സൗണ്ട് സ്റ്റോറി. ഇതിന്റെ പോസ്റ്റർ കണ്ടപ്പോ ഈ പറയുന്ന രണ്ട് ബൂം മൈക്സ് പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്ന മറ്റേ ഇങ്ങനെ നിൽക്കുന്ന ഒരു പോസ്റ്ററല്ലേ ആദ്യം വന്നത്? അത് ബൂം മൈക്ക് അല്ല, സ്റ്റീരിയോ മൈക്ക് ആണ്. സോറി, ഇതിനെ പറ്റിയിട്ട് വലിയ വിവരമില്ല. ദ സൗണ്ട് സ്റ്റോറി, വാട്ട് ഈസ് ദിസ് ഫിലിം ഓൾ അബൌട്ട്? എങ്ങനെ ഈ സിനിമ, എനിക്ക് നേരത്തെ പറഞ്ഞു തന്നൊരു കഥയില്ലേ, ആ കഥ ഒന്നുകൂടെ ചുരുക്കത്തിൽ പറയുമോ? അതായത് സൗണ്ട് സ്റ്റോറി എന്ന സിനിമ നമ്മുടെ ഒരു പെരിഫറിയിൽ ഉണ്ടായിരുന്നില്ല. ഓക്കെ, ഞാൻ ഇതുപോലെ ഒരു ഇന്റർവ്യൂയിൽ നിങ്ങൾ ഈ മീഡിയക്കാരി ഇങ്ങനെ കുത്തി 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 ചോദിക്കുമല്ലോ, ഓസ്കറിന് ശേഷം വാട്ട് ഇസ് ദ നെക്സ്റ്റ് ബിഗ് തിങ് യു വാണ്ട് ടു ഡു, വാട്ട് ഇസ് ദ നെക്സ്റ്റ് ബിഗ് തിങ്. അങ്ങനെ ഒരാളുടെ വായടക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു എനിക്ക് തൃശ്ശൂർ പൂരം റെക്കോർഡ് ചെയ്യണം. ഓക്കെ, ഈ ഇന്റർവ്യൂ കണ്ട ഏതോ ഒരു പാവപ്പെട്ടവൻ കുറേ വർഷങ്ങൾക്ക് ശേഷം വാഷിങ്ടണിൽ നിന്ന് വിളിച്ചു. നമ്മളെ വിളിച്ചപ്പോൾ കോണ്ടാക്ട് ചെയ്തത് പ്രസാദ് പ്രഭാകറിനെയാണ്. പ്രസാദ് പ്രഭാകർ ഈസ് ദ ഡയറക്ടർ ഓഫ് ദിസ് മൂവി സൗണ്ട് സ്റ്റോറി. അപ്പോൾ പ്രസാദ് അന്ന് എൻ്റെ ഒരു മറ്റു കുറേ കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യുന്നു. പ്രസാദ് ഒരു സിനിമ ചെയ്ത് നമ്മുടെ മണിയായിട്ട് പറഞ്ഞിട്ട് സിനിമ ചെയ്തു. രണ്ടാമതൊരു സിനിമ മോക്കായിട്ട് പ്ലാൻ ചെയ്തു. അങ്ങനെ കറങ്ങി നടക്കണം. അപ്പം പ്രസാദിൻ്റെ അടുത്ത് തോന്നി, ഇക്കാ ഇപ്പോൾ ഒരാൾ ഇങ്ങനെ അവിടെ നിന്ന് വിളിച്ചിട്ടുണ്ട്, ഇക്ക ഏതോ ഇൻ്റർവ്യൂവിൽ പറഞ്ഞല്ലോ ഇങ്ങനെ പൂരം റെക്കോർഡ് ചെയ്യണമെന്ന്, അത് ഫണ്ട് ചെയ്യാന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. അത് കേട്ടിട്ട് വാഷിംഗ്ടണിൽ തീരുമാനിച്ചിറങ്ങിയിരിക്കുന്നു. അപ്പം ഈ പറയുന്നതെല്ലാം ഒരു സിനിമയായിട്ടില്ല, തൃശ്ശൂർ റെക്കോർഡ് ചെയ്യാൻ പോകാൻ മാത്രമാണ്. ഈ സിനിമ നമ്മുടെ പെരിഫറിയിലേ ഇല്ല. ഓക്കെ, നമ്മൾ ഡിസ്കഷൻ നടക്കുമ്പോൾ അങ്ങനെ ഞാൻ തൃശ്ശൂർ പൂരം റെക്കോർഡ് ചെയ്യാനായിട്ട് നാട്ടിലെത്തുന്നു. ഓക്കെ, അപ്പോൾ നമ്മുടെ സന്നാഹങ്ങളെ കണ്ടിട്ട് ഞാൻ ചോദിച്ചു, ഇവര് ഒരു ക്രൂ മെമ്പർ ചോദിച്ചു, ഞങ്ങൾ ഡോക്യുമെൻ്റ് ഷൂട്ട് ചെയ്തു തന്നു. അപ്പോൾ പ്രസാദ് പ്രഭാകറാണ് ഈ ഡോക്യുമെൻ്റ് ഡയറക്ടർ. ഓക്കെ, ആയിക്കോട്ടെ. റെക്കോർഡ് ചെയ്യാൻ വരുമ്പോൾ ആർക്കൈവൽ റെക്കോർഡിംഗ് ആണ്, ഈ പൂരമാണ്, സെഞ്ചുറീസ് ഓൾഡ് ആണ് സംഭവമാണ്. അപ്പോൾ ഞാൻ പല സ്ഥലങ്ങളിൽ ഇവർ പല ലൊക്കേഷനിൽ കൊണ്ട് ഇവിടെ റെക്കോർഡ് ചെയ്യണം. അപ്പം ഞാൻ ട്രാഫിക് ഉണ്ട് അതുണ്ടെന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഒരു തൃപ്തി വരുന്നില്ല. അങ്ങനെ ഇവർ എന്നെ രണ്ടു ദിവസം കൊണ്ടുവന്നത് ഇവർ മടുത്തു. ദേവസ്വന ഇവർ എന്നെ പെരുവനം അമ്പലത്തിൽ കൊണ്ടുപോയി. പെരുവന അമ്പലത്തിൽ കൊണ്ടുപോയി പറഞ്ഞ് ഇക്ക ഇങ്ങനെ വടക്കുന്നാഥ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഈ പെരുവന അമ്പലത്തിൻ്റെ റിപ്ലിക്കയാണ്, എല്ലാം അതുപോലെയുണ്ട്. അപ്പം നോക്കുമ്പോൾ അവിടെ എല്ലാം അതുപോലെയുണ്ട്, നാല് ചുറ്റുണ്ട്, അവിടെ ഒരു ഇലഞ്ഞി ട്രീ ഉണ്ട്, സാങ്കടം സാങ്കടത്തിൽ ഇലഞ്ഞി ട്രീ ഉണ്ട്, എല്ലാം അതുപോലെയുണ്ട്. അപ്പം നമുക്ക് ആൾക്കാർ ഇവിടെ ഓർഗനൈസ് ചെയ്യാം, ഇവിടെ ഇങ്ങനെ നിൽക്കാം, ഇലഞ്ഞിത്രം വേണം, അതുപോലെ കിട്ടും എന്നൊക്കെ പറഞ്ഞു. ഓക്കെ, നമ്മൾ സാധാരണ ഒരു സൗണ്ട് മാൻ എന്നല്ല, നമ്മൾ സ്ഥലത്ത് പോകുന്നു, കൊട്ടി നോക്കും, അക്കോസ്റ്റിക്സ് കേട്ട് പോകും. ഓക്കെ, അപ്പോൾ ഇതെവിടെ ചെന്നാലും നോക്കും, എവിടെ ചെന്നാലും. അപ്പോൾ ചിലപ്പോൾ ആൾക്കാർ നീ ഇത് ഇയാൾക്ക് വട്ടാണോ വിളിക്കണോ ചോദിക്കും ആൾക്കാർ.
അല്ല എവിടെങ്കിലും മരണ വീട്ടിൽ പോയി തിന്നാൽ ചിലപ്പോൾ ചിലപ്പോൾ ഈ പറയുന്ന ശ്രാദ്ധം വിടുന്ന പരിപാടിയാണോ, പ്രൊഫഷണൽ ശ്രാദ്ധക്കാരനാണോ എന്ന് ഫീൽ എന്നൊരു ഫീൽ ഉണ്ട്. എനിക്ക് ആ സ്ഥലം അങ്ങോട്ട് തൃപ്തി തോന്നില്ല. ഓക്കെ, ഞാൻ ഈ അമ്പലത്തിന് ചുറ്റും ഇങ്ങനെ കറങ്ങി ഒന്ന് നടന്നിട്ട് അമ്പലത്തിന് പിൻവശത്ത് ഒരു വാതിലൂടെ ഒരു ഗേറ്റ് ഗേറ്റിലൂടെ പുറത്തേക്ക് പോകാൻ ഒരു ഇടവഴി ചെന്നു. പിന്നീടാണ് ഞാനതൊരു പെരുവനം ഇടവഴി എന്നറിയപ്പെടുന്ന സ്ഥലമാണെന്ന്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇപ്പോൾ കൈകൊട്ടണമെന്ന് തോന്നി, ഞാൻ കൈകൊട്ടി. കറക്റ്റ് അക്കോസ്റ്റിക്സ് ഇവിടെ നിന്ന് ഇവിടെ എല്ലാം ഒരു ചെണ്ട ഇവിടെ വെച്ച് കൊട്ടിയാൽ ചെണ്ടയായി തന്നെ കേൾക്കും ശബ്ദം, ആ കറക്റ്റായിട്ട് കേട്ടു. അപ്പം ഞാൻ പ്രസാദം വിളിച്ചിട്ട് വന്നു, പ്രസാദേ നമുക്ക് മേളക്കാരെ ഇവിടെ കൊണ്ടുവന്ന് റെക്കോർഡ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കണം. ഓക്കെ, കാര്യം അവിടെ തണലൊന്നുമില്ല, നല്ല വെയിലാണ്, ചൂടുണ്ട്, മെയ്യാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കുട്ടന്മാർ വെളി വന്നു. ആ കുട്ടന്മാർ വന്ന് ഞാൻ കുട്ടേട്ട നമുക്കിവിടെ മേളക്കാരെ വെച്ച് ഈ പാണ്ഡിമേളം റെക്കോർഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ കുട്ടേട്ട എന്നാ കുട്ടറേ, റസൂലേ നിങ്ങൾ എങ്ങനെയാണ് ഇവിടെ എത്തിയേ, എത്തിപ്പെട്ടേ? ഞാനിങ്ങനെ ഇവിടെ വന്നു, ഇങ്ങനെ കൈകൊട്ടി ഇവിടെ എത്തിയെന്ന്. നിങ്ങൾ ഇവിടെ നിൽക്കുന്നില്ലേ, റസൂലിനറിയോ 1132 വർഷങ്ങൾക്ക് മുൻപ് പൂരം തുടങ്ങിയത് ഇവിടെയാണ്, ഇതേ സ്പോട്ടിൽ. ഓക്കെ, ഞാൻ ഒരു നിമിഷത്തെ കുറച്ച് സ്തബ്ധനായിപ്പോയി. ഞാൻ മനസ്സിൽ കരുതി ഞാൻ അവിടെ ചെന്നതല്ല, എന്നെ അവിടെ ആരോ കൊണ്ടെത്തിച്ചതാണ്. അതൊരു നിമിത്തം, അങ്ങനെ ഒരു നിമിത്തത്തിൽ നിന്നാണ് സൗണ്ട് സ്റ്റോറി തുടങ്ങുന്നത്. ഓക്കെ, സോ ഈ ഓസ്കർ അവാർഡും ഈ ഹോളിവുഡും വലിയ വലിയ സെറ്റപ്പുകളൊക്കെ മാറ്റി നിർത്തിയാലേ, ഈ പഴയ കൊല്ലംകാരൻ വിളക്കുപാറക്കാരൻ റസൂൽ പൂക്കുട്ടി എന്ന് പറയുന്ന പച്ചയായ മനുഷ്യൻ ഒരു പെർഫെക്ഷനിസ്റ്റ് ആയിരുന്നു. ഈ പെർഫെക്ഷനിസ്റ്റ്, ഹി വർക്ക്സ് വെരി ഹാർഡ്, ഇതിങ്ങനെയുള്ള ടാഗ് ലൈൻ ഒക്കെ ഞങ്ങൾ കൊച്ചിനെ തൊട്ട് കേട്ടിട്ടുള്ള ഈ വലിയ സക്സസ് ഒക്കെ നേടണമെങ്കിൽ പെർഫെക്ഷനിസ്റ്റ് ആയിരിക്കണം, കാര്യങ്ങൾ കൃത്യമായി ചെയ്യുന്ന ആളായിരിക്കണം, ജീവിത വിജയം കൈവരിക്കണമെങ്കിൽ. നിങ്ങൾ ലൈഫിൽ ഈ പറയുന്ന മേഖലയിൽ നേടാമെന്ന ഒരു കിടലൻ ഒരു ഗോൾ നേടിയ ഒരാളാണ്, ഓരോരോ അക്കാഡമി അവാർഡ്. സോ ഇതൊക്കെ നേടണമെങ്കിൽ ഈ പെർഫെക്ഷനിസ്റ്റ് ആവണം എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് സത്യമുണ്ട്, കുറച്ച് പൊളിയാണ്. ഓക്കെ, എന്തൊക്കെയാണ് പൊളി, അത് പറയും. അതായത് ഒരു നിങ്ങൾ ഒരു പെർഫെക്ഷനിസ്റ്റ് ആകണം അല്ലെങ്കിൽ ആണോ എന്നുള്ളത് നിങ്ങളുടെ പെർസ്പെക്റ്റീവ് അല്ല. ഓക്കെ, അത് വേറൊരാളുടെ പെർസ്പെക്റ്റീവ് ആണ്. ഓക്കെ, ഇപ്പൊ ഞാൻ വർക്ക് ചെയ്യുമ്പോൾ അത് എന്നെ സാറ്റിസ്ഫൈ ചെയ്യുന്നത് വരെ ഞാൻ വർക്ക് ചെയ്യും. ഓക്കെ, ബിക്കോസ് ഐ ആം ഓൺലി ആൻസറബിൾ ടു മൈസെൽഫ്. ഞാൻ അങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. ഇത് എനിക്ക് ഒരാളെ കേൾപ്പിക്കാൻ പറ്റുന്നത് വരെ എനിക്ക് കൺവിൻസ് ആകുന്നത് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. ഓക്കെ, അത് കണ്ടിട്ട് ഒരാൾ പറയും, ഒരു ചുള്ളൻ പറയും, ഹി ഈസ് വർക്കിംഗ് വെരി ഹാർഡ്, വെരി ഹാർഡ് വർക്കിംഗ്, ഈസ് എ പെർഫെക്ഷനിസ്റ്റ്. ഓക്കെ പറയും ഈ അത്. അപ്പോൾ അത് പെർഫെക്ഷനിസ്റ്റ് എന്നുള്ളത് നമ്മുടെ ടൈറ്റിൽ അല്ല. സോ യു ഹാവ് ടു വർക്ക് ഇൻ എനി സ്ട്രീം അൺടിൽ യു ഫൈൻഡ് യുവർ സെൽഫ്. ഓക്കെ, നോട്ട് ജസ്റ്റ് യു, എ വെരി റിഫൈൻഡ് യു. ഓസ്കർ അവാർഡ് നേടുന്നത് ഒരു ബിഗ്ഗസ്റ്റ് ഡ്രീമായിട്ടാണ് പൊതുവെ ഞങ്ങൾ കണക്കാക്കുന്നത്. ഓസ്കർ അവാർഡ് നേടിയതിനു ശേഷം വാട്ട് ഈസ് യുവർ ബിഗ്ഗസ്റ്റ് ഡ്രീം എന്ന ക്വസ്റ്റ്യൻ റസൂൽ പൂക്കുട്ടി കൊടുത്ത ഉത്തരം എനിക്ക് തൃശ്ശൂർ പൂരം റെക്കോർഡ് ചെയ്യണമെന്നായിരുന്നു. അങ്ങനെ ഉണ്ടായ കുഴപ്പമാണല്ലോ ഇന്ന് ഇവിടെ ഇരിക്കുന്നത്. അപ്പൊ അതും റെക്കോർഡ് ചെയ്തു. നൗ വാട്ട് ഈസ് യുവർ ബിഗ്ഗസ്റ്റ് ചാലഞ്ച് ആഫ്റ്റർ ഓസ്കർ ആൻഡ് ആഫ്റ്റർ റെക്കോർഡിംഗ് തൃശ്ശൂർ പൂരം, ഓർ വാട്ട് ഈസ് യുവർ നെക്സ്റ്റ് ഡ്രീം? ഇനി പറഞ്ഞു, അടുത്ത സിനിമയുടെ ത്രെഡ് കിട്ടിയാലോ? എന്റെ മൈ ഓൺ ഫിലിം, ഡയറക്ടർ ഫിലിം. ഐ ആം ഐ വാണ്ട് ഡയറക്ടർ ഫിലിം. ഓക്കെ, ഹോപ്ഫുള്ളി ദിസ് ഇയർ വി വിൽ സ്റ്റാർട്ട്. സോ റസുൽ പൂക്കുട്ടി എന്ന സൗണ്ട് ഡിസൈനർ ആക്ടർ ആവുന്നു, ഇനി ഡയറക്ടർ ആവാൻ പോകുന്നു. യെസ്. സിനിമയ്ക്ക് പേരിട്ടോ? പേരൊക്കെ ഇട്ടു, പക്ഷെ അത് പറയാൻ പറ്റില്ല. അഭിനയിക്കുന്നവരാണ്? അത് പറയാൻ പറ്റില്ല. സൂപ്പർ സ്റ്റാർ ആണോ? യെസ്. മലയാളത്തിലെ? നോ, മറ്റൊരു ഫിലിം ഈസ് ഇൻ ഹിന്ദി. ഫിലിം ഈസ് ഇൻ ഹിന്ദി. സോ ഹിന്ദി ആക്ടർ ആണ്. യെസ്. ഓക്കെ, ഗ്രേറ്റ്. സോ ലെറ്റ്സ് വെയിറ്റ് ഫോർ ദാറ്റ്. റസുൽ പൂക്കുട്ടി എന്ന അക്കാഡമി അവാർഡ് വിന്നറുടെ ഒരു റെഡ് കാർപ്പറ്റ് ബയോഗ്രഫി ഉണ്ടാക്കാൻ പോകണം ഞാൻ. Okay, I am privileged to do this. Okay. So, full name, like, officially? Resul Pookutty. Age? Alla, date of birth? 30th May. Okay, so number of films in total? I don't know the exact number. In it? Over 100 maybe. Hollywood, how many cinemas have you done? I don't count, so I don't know. Maybe over 10, 15, over 10 maybe. So, number of awards and honors? Number, I don't know. Okay. Pettana varunathu all the state awards. Excluding Kerala. Okay. Kerala state film award maatram kittittilla. Kittittilla. Okay. Seriously, eppozhengil thodinundo ee Oscar award vare kittira aalukku endukonde Kerala state award illa? Alla, adu Keralathil avarku namukku kodukkaadirikkunnathil oru santhosham undu. Angane angane engathengil aayirikkum. Endha pinne avadu irunnotta nammal vechu. Pinne Oscars, BAFTA, CAS, MPSC, top honors. You know, civilian honor, there is doctorate.
കൺഗ്രാജുലേഷൻസ് ഫോർ ദാറ്റ്. ഇതൊക്കെ വലിയ വലിയ അവാർഡുകളാണ്, ഇതൊന്നും നമ്മൾ പറഞ്ഞു നടക്കാറില്ല. അതെ, നിങ്ങൾ ചോദിച്ചുകൊണ്ട് നമ്മൾ പറഞ്ഞു പറഞ്ഞു. ഇതൊക്കെ വലിയ വലിയ അവാർഡുകളാണ്, ഓക്കെ, സമ്മതിച്ചു. പക്ഷെ ഞങ്ങൾ സാധാരണ മലയാളികൾക്ക് അറിയാവുന്ന റസൂൽ പൂക്കുട്ടി എന്ന് പറഞ്ഞ ഓസ്കാർ അവാർഡ്, ഓസ്കാർ എന്തോ വലിയ സംഭവം, നമുക്ക് എല്ലാവർക്കും അറിയാം അത് വലിയ സംഭവമാണ്. ആ അപ്പൊ ആ സംഭവത്തെ എവിടെയുണ്ട്? അത് ബാങ്കിലെ ലോക്കറിൽ വെച്ചിരിക്കുക. പണയം വെച്ചാണോ? അല്ല, പിന്നെ അത് സുരക്ഷിതമായി ഒരു ഇരിക്കട്ടെ അവിടെ കൊണ്ടുവച്ചിരിക്കുക. ഓക്കെ, ദ വെരി ഫസ്റ്റ് ഫിലിം ഏത് സിനിമയായിരുന്നു? പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് 2+2+1. സോ ലേറ്റസ്റ്റ് ഫിലിം and the Oscar goes to. Okay, great. So, favorite film of yours? Favorite film. Adhe. Paris, Texas. Favorite actor? Toshiro Mifune. Favorite director? Robert Brazon. Favorite actress? Liv Ullmann. Favorite film or the best work of yours? Best work of mine? Gandhi, My Father. The Malayalam film which you didn't work, but with the best sound quality? Elipathayam. സന്തോഷിവൻ എന്ന് പറയുന്ന സിനിമാറ്റോഗ്രാഫർക്ക് അദ്ദേഹത്തിന്റെ വർക്ക് അത്രയും കിടിലമായതുകൊണ്ട്, ഒരു ലെജൻഡ് ആയതുകൊണ്ട് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, സോണി പോലത്തെ വലിയ കമ്പനീസ് ഒക്കെ പുതിയ ക്യാമറാസ് ഇറക്കുമ്പോൾ, മാർക്കറ്റിൽ ഇറക്കുന്നതിന് മുമ്പേ, സെയിലിൽ ഇറക്കുന്നതിന് മുമ്പേ സന്തോഷിവൻ സാറിന്റെ കൈ കൊടുത്തിട്ട് ഇത് യൂസ് ചെയ്ത് നോക്കിയിട്ട് ഇതിന്റെ ക്വാളിറ്റി പറയുമെന്ന് പറയാറുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ഗോസിപ്പ് ആണോ സത്യമാണെന്ന് അറിയാൻ പാടില്ല. ഇതുപോലെ റസൂൽ പൂക്കുട്ടിയുടെ സൗണ്ട് ഡിസൈൻ മേഖലയിൽ സംഭവിക്കാറുണ്ടോ? ഓഫ് കോഴ്സ്, നമ്മളിതിങ്ങനെ നമ്മളിതിനൊന്നും പറഞ്ഞു നടക്കാറില്ല. ഓക്കെ, ഗോസിപ്പിന് നമ്മൾ ചാൻസേ കൊടുക്കാറില്ല. ഓക്കെ, അതായത് ഓസ്കറിനൊക്കെ മുൻപ് നിങ്ങളൊക്കെ എന്നെ അറിയുന്നതിന് മുൻപ്, അതായത് ഒരു ദേർ വാസ് എ ടൈം വെൻ എന്താ പറയുക, ഹാർഡ് ബേസ്ഡ് വർക്ക് സ്റ്റേഷൻസ് ലൊക്കേഷനിൽ ട്രൈ ചെയ്യുന്ന ഒരു അവസ്ഥയിൽ HSP എന്നൊരു കമ്പനി ഉണ്ടായിരുന്നു ലാൻഡിലും. അവർ ദേ വർ ബ്രിങ്ങിങ് ഔട്ട് ദ ഡിജിറ്റൽ DAWs, ഡിജിറ്റൽ റെക്കോർഡേഴ്സ്, ഹാർഡ് ബേസ്ഡ് റെക്കോർഡേഴ്സ് ഓൺ ലൊക്കേഷൻ. സോ ഐ വാസ് വൺ ഓഫ് ദ 5 ലൊക്കേഷൻ റെക്കോർഡേഴ്സ് വർ ചോസൺ ടു ഗിവ് ദാറ്റ് റെക്കോർഡർ ആൻഡ് ടെസ്റ്റ് ഇറ്റ് ഔട്ട്. ആൻഡ് അവർ ഒപ്പീനിയൻസ്, മൈ ഫീഡ്ബാക്ക് ഹാവ് ബീൻ കമ്മിങ് ആസ് സോഫ്റ്റ്വെയർസ് ആൻഡ് ഹാർഡ്വെയർ, യു നോ, കൺവേർഷൻസ്. സോ ഇൻ മൈ ഓൺ എക്യുപ്മെൻറ്റ് ഐ സി, ഓക്കെ, മൈ ഫീഡ്ബാക്ക് ഇസ് കമ്മിങ് ആസ് ഹെഡ്ഫോൺ ജാക്ക് ഓർ ഹെഡ്ഫോൺ കൺട്രോൾ ഓർ തിങ്സ് ലൈക്ക് ദാറ്റ്. ഓക്കെ, ഇറ്റ്സ് വെരി ഐ ഫീൽ എലേറ്റഡ്. സോ ഇനി നമ്മൾ ഒരു ഓസ്കാർ റൗണ്ടിലേക്ക് പോകണം. റസൂൽ പൂക്കുട്ടി എന്ന പേരിനോട് ചേർത്ത് ഏറ്റവും കൂടുതൽ കേൾക്കുന്ന പദം ഓസ്കാർ അല്ലേ? സൗണ്ട് മാൻ കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് അല്ലേ? ഓക്കെ ഓക്കെ. സോ ഓസ്കറിന്റെ, ഓസ്കർ അവാർഡിന്റെ ജൂറിയിൽ അംഗമാണ് റസൂൽ പൂക്കുട്ടി എന്ന് പറയുന്ന ദ വെരി ഓൺ മലയാളി സൗണ്ട് മാൻ. സോ ഞാനിനി പറയാൻ പോകുന്ന കാര്യങ്ങൾക്കൊക്കെ, ഈ പറഞ്ഞ ടേംസിനൊക്കെ ഓസ്കർ അവാർഡ് കൊടുക്കുകയാണെങ്കിൽ അത് ആർക്കായിരിക്കും? ഓക്കെ, ആക്ടിങ്, ഐ മീൻ ആൻ ആക്ടർ ഫ്രം മലയാളം സിനിമ. ഫ്രം മലയാളം ഫിലിം. കരമന ജനാഥൻ നായർ. ഓക്കെ, ജീവനോടുള്ള ആളെ പറയൂ. ജീവനോടുള്ള ആൾ ഫഹദ്. ഫഹദ് ഫസൽ. ഓക്കെ, ആക്ട്രസ്. ഓസ്കർ അവാർഡ് കിട്ടാൻ സാധ്യതയുള്ള ആക്ട്രസ്? ശോഭന. ശോഭന. ഓക്കെ, ഡയറക്ടർ. സംവിധാനത്തിന് ഓസ്കർ അവാർഡ് കിട്ടാൻ യോഗ്യതയുള്ള ഒരു മലയാളി സംവിധായകൻ? അടൂർ. അടൂർ ഗോപാലകൃഷ്ണൻ. ഓക്കെ, മ്യൂസിക് ഡയറക്ടർ അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് സ്കോർ? മേ ബി ശരത്. ശരത്. ഓക്കെ, സിനിമാറ്റോഗ്രഫിക്ക് ഒരു ഓസ്കർ അവാർഡ് കൊടുക്കാൻ പറ്റിയ ഒരു മലയാളി ഛായാഗ്രാഹകൻ? മധുമ്പാട്. ഓക്കെ, സ്ക്രിപ്റ്റ് റൈറ്റർക്ക് ബെസ്റ്റ് സ്ക്രിപ്റ്റ് റൈറ്റിംഗ്? ലോഹിദാസ്. എഡിറ്റിംഗ്? എം മണി. സൗണ്ട് ഡിസൈൻ? കൃഷ്ണനുണ്ണി. ഓക്കെ, പ്രൊഡക്ഷൻ പ്രൊഡ്യൂസർ? പി വി ഗംഗാധരമൻ. ഒരു വടക്കമീര കഥ. യെസ്. ഓക്കെ, ഇനി ഞാൻ പറയാൻ പോകുന്ന ആക്ടിംഗ് കാറ്റഗറീസിന്, ഓക്കെ, മലയാള സിനിമയിൽ നിന്ന് ഓസ്കർ അവാർഡ് കൊടുക്കാൻ പറ്റുന്ന ആർക്കായിരിക്കും? കോമഡിക്ക് ഒരു ഓസ്കർ അവാർഡ് കൊടുക്കുകയാണെങ്കിൽ മലയാള സിനിമയിൽ ആർക്കായിരിക്കും? നിസ്സംശയം ജഗദീഷ് ശ്രീകുമാർ. ഓക്കെ, ബെസ്റ്റ് വില്ലന് ഒരു ഓസ്കർ അവാർഡ് കൊടുക്കുകയാണെങ്കിൽ? ബാലങ്കൻ നായർ. റൊമാൻറ്റിക് ഹീറോ എന്ന് പറഞ്ഞിട്ട് ഓസ്കർ അവാർഡ് കൊടുക്കുകയാണെങ്കിൽ? റൊമാൻറ്റിക് പ്രേംനസീർ. ആക്ഷൻ ഹീറോ? ജയൻ. ക്യാരക്ടർ റോൾ? കർമ്മന. റസൂൽ പൂക്കുട്ടി ദ സൗണ്ട് സ്റ്റോറി. ഈ സിനിമയുടെ പേര് ആപ്റ്റ് ആണ്, ഞാൻ നേരത്തെ പറഞ്ഞു വെറുതെ അല്ല, ബിക്കോസ് റസൂൽ പൂക്കുട്ടി എന്ന പേര്, നമ്മൾ ചെയ്യുന്ന പണി, അതെ, അത് വെച്ചിട്ടൊരു സ്റ്റോറി. അതെ, ഇറ്റ്സ് ഓൾ അബൌട്ട് സൗണ്ട്. സോ ദ സൗണ്ട് സ്റ്റോറി. ഞാനിനി പറയാൻ പോകുന്ന ആക്ടർ നെയിംസ്, അവർ ഇതുപോലെ തന്നെ സ്വന്തം പേരിൽ ചെയ്യുന്ന ഒരു ദിവസത്തെ അല്ലെങ്കിൽ ചെയ്യുന്ന വർക്ക് വെച്ചിട്ട് ഒരു സിനിമ ഇറക്കുകയാണെങ്കിൽ ആ സിനിമകൾ കൊടുക്കാൻ പറ്റിയ പേരുകൾ എന്തൊക്കെ? ഫസ്റ്റ് വൺ, ദ വെരി ഓൺ ലാലിട്ടൻ, മോഹൻലാൽ. ലാലിസം. ദ ലാലിസം സ്റ്റോറീസ്. ഓക്കെ, മമ്മൂക്ക. പൗരുഷം സ്റ്റോറീസ്. സൂപ്പർ സ്റ്റാർ തലൈവർ രജനികാന്ത്. സ്റ്റൈൽ മന്നൻ. സോ സ്റ്റൈൽ സ്റ്റോറീസ്. സ്റ്റൈൽ സ്റ്റോറീസ്. കമൽ ഹാസൻ സാറിന്റെ സിനിമ ഇറക്കുകയാണെങ്കിൽ? ഉലക നായകൻ. സോ ഹീറോ സ്റ്റോറീസ്. ദ ഹീറോ സ്റ്റോറീസ്. ദ ബിഗ് ബി അമിതാഭ് ബച്ചൻ. ദ ആംഗ്രി യങ് മാൻ സ്റ്റോറീസ്. സച്ചിൻ തെണ്ടുൽക്കർ. ദ സെഞ്ചുറി സ്റ്റോറീസ്. രൺബീർ കപൂർ. ദ ബോയ് നെക്സ്റ്റ് ഡോർ സ്റ്റോറീസ്. ഷാറുഖ് ഖാൻ. ദ ലവ് സ്റ്റോറീസ്. ദളപതി വിജയ്.
ചോട്ട ആംഗ്രി യങ് മാൻ ഓഫ് ദ സൗത്ത് സ്റ്റോറീസ്. സൗത്ത് സ്റ്റോറീസ് എ ആർ റഹ്മാൻ. സ്പിരിച്വൽ സ്റ്റോറീസ് എസ് എസ് രാജ്മൗലി. ഈച്ച സ്റ്റോറീസ്. ഈച്ച സ്റ്റോറീസ് രാജ്മൗലിയുടെ ഫേവറേറ്റ് സിനിമ ഏതാണ്? ഐ തിങ്ക് മഗധീര ഈസ് ദ വൺ ദാറ്റ് ഐ ലവ്. വൈ നോട്ട് ബാഹുബലി? ബാഹുബലി ഈസ് എൻ ഓൾഡ് വൈൻ ഇൻ എ ന്യൂ ബോട്ടിൽ. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഒരു വലിയ ക്യാൻവാസിനാണെങ്കിലും ഒരു കുടുംബ വഴക്ക്. സോ ഇനി യെസ് അല്ലെങ്കിൽ നോ എന്ന് മാത്രം പറഞ്ഞാൽ മതി. ഓക്കെ, ശരിക്കും റസൂലിന് എന്താ പണി എന്നുള്ള ചോദ്യം ജീവിതത്തിൽ ഞാൻ പല തവണ കേട്ടിട്ടുണ്ട്. യെസ് അറോ? യെസ്. ഇന്നലെയും കേട്ടു. ഇന്നലെ ലിഫ്റ്റിൽ ഒരാൾ, അല്ല ഞാൻ ഇവിടെ കണ്ടിട്ടുണ്ട് സിനിമയിലൊക്കെ. ഞങ്ങൾ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ സിനിമയിലാണോ? അപ്പൊ ഞാൻ ഇത് ഐ ആസ് എ പ്ലേ ലോങ് ആണോ കണ്ടിട്ടുണ്ടോ? എവിടെയാണോ? അത് തന്നെ ഞാനും അത് ആലോചിക്കണം. നിങ്ങൾ എവിടെയോ കണ്ട നല്ല മുഖപരിചയം കേട്ടോ. ടി വിയിലാണോ അതോ പത്രത്തിലാണോ? നിങ്ങൾ നിങ്ങൾ സിനിമയിലെങ്ങാനാണോ? വേറെ ആരെങ്കിലും ആണോ ചോദിച്ചിട്ടുണ്ടോ? ഈ മറ്റേ ആസിഫ് അലി കണ്ട് കുഞ്ചാക്കോപ്പനെല്ലാം ചോദിക്കുന്ന പോലെ? അല്ല, ഇല്ല, അങ്ങനെ എനിക്ക് ഓർമ്മയില്ല. എന്നാലും എന്താ പണി എന്നുള്ള ചോദ്യം പലവണ കേൾക്കാറുണ്ട്. ഓക്കെ, സോ അതുപോലെ തന്നെ കേൾക്കുന്ന ഒരു ചോദ്യം, മലയാളത്തിൽ എന്താ സിനിമ ചെയ്യാത്തെ? യെസ് ഓർ നോ? യെസ്. റസൂൽ പൂക്കുട്ടി എന്ന ഓസ്കർ വിന്നർ, ഓസ്കർ വിന്നറെ മലയാള സിനിമ വേണ്ട രീതിയിൽ യൂസ് ചെയ്തിട്ടില്ല. യെസ് ഓർ നോ? നോ. നോ. ഓക്കെ, സോ ഓസ്കറിന് ശേഷം റെമ്യൂണറേഷൻ ഒരു ഒരു ഇരട്ടിയാക്കി? നോ. നോ. ഓസ്കർ അവാർഡ് വിന്നർ റസൂൽ പൂക്കുട്ടി എന്ന ടാഗ് എനിക്ക് ചില ചെറിയ മലയാള സിനിമകൾ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. യെസ്. പുറത്തിറക്കുമ്പോൾ ചിലപ്പോൾ എനിക്ക് ഈ ഓസ്കർ ഒരു ബാധ്യതയായിട്ട് തോന്നിയിട്ടുണ്ട്. നോ. അതായത് പണ്ട് റസൂൽ പൂക്കുട്ടി എന്ന് പറഞ്ഞ സൗണ്ട് ഡിസൈനറെ ആരും തിരിച്ചറിയില്ല. ഓസ്കർ അവാർഡിന് ശേഷമാണ് ഇവിടെ തിരിഞ്ഞാലും മുംബൈയിലാണെങ്കിൽ ഫ്ലാറ്റിൽ നിന്ന് പുറത്തിറങ്ങിയ തിരിച്ചറിയുന്ന അവസ്ഥ എത്തിയത്. അതുവരെ അവിടെ അത്രയും വർഷം ജീവിച്ചിട്ട് ആരും തിരിച്ചറിഞ്ഞിട്ടില്ല. ഇല്ല, അതൊരു ബാധ്യതയല്ല. ദിസ്ഇസ് എ ലവ് ഓൾസോ ദാറ്റ് ഓവർറൈഡ്സ് ഇറ്റ്. ഓക്കെ, സോ സ്വയം സൗണ്ട് ഡിസൈൻ ചെയ്ത സിനിമകൾ ചില മൾട്ടിപ്ലക്സുകളിലൊക്കെ കാണുമ്പോൾ ആലോചിച്ച് പോയിട്ടുണ്ട്, ഞാൻ എന്തിനാ ഇത്രയും കഷ്ടപ്പെട്ട് ഈ പണിയൊക്കെ എടുത്തത്? ഞാൻ അല്ല, ഞാൻ എന്തിനാ ഈ കഷ്ടപ്പെട്ട് പണിയൊക്കെ എടുത്തതെന്ന് തോന്നിയിട്ടില്ല. പക്ഷെ കഷ്ടപ്പെട്ട് പണിയെടുക്കും, അത് ഇതല്ലെങ്കിലും എടുക്കും. പക്ഷെ അത് കണ്ടിട്ട് കരഞ്ഞിട്ട് സൗണ്ട് ക്വാളിറ്റി കണ്ടിട്ട് എന്തിനാണോ ഇതൊക്കെ ചെയ്തത് എന്റെ അമ്മേ. ഓക്കെ, ഓസ്കർ കിട്ടിയതിൽ പിന്നെ സ്വാതന്ത്ര്യം കൂടി? യെസ് ഓർ നോ? നോ. കുറഞ്ഞു? പിന്നെ എങ്ങനെ? ഇങ്ങനെ ബിഹേവ് ചെയ്യാൻ പാടുണ്ടോ? അങ്ങനെ അയാൾ ആരെ നമുക്ക് അങ്ങനെ ചോദിക്കാൻ പറ്റുമോ? അയാളെ നില പറഞ്ഞാൽ നമുക്ക് നോ എന്ന് പറയാൻ പറ്റുമോ? അപ്പൊ നമുക്ക് ചുരുക്കത്തൊന്നും ചെയ്യാൻ വയ്യ, നമ്മുടെ ഉള്ളിലുള്ളത് പുറത്തിറക്കാൻ പറ്റില്ല. ഓക്കെ, റസൂൽ പൂക്കുട്ടിക്ക് ഓസ്കർ കിട്ടിയതിൽ പിന്നെയാണ് മലയാള സിനിമയിൽ സൗണ്ട് ഡിസൈൻ എന്നൊരു വിഭാഗം ഉണ്ട് എന്ന് തന്നെ പലർക്കും മനസ്സിലായത്. യെസ് ആണ്, പക്ഷെ ഞാൻ പറയേണ്ട ആൻസർ അല്ല അത്. ഓക്കെ, സോ പണിയെടുത്താൽ കൂടുതൽ കയ്യടി ഹോളിവുഡ്, ബോളിവുഡ്, കോളിവുഡ്, മലയാളം? അത് സൗത്ത് ഇന്ത്യ തന്നെ. സൗത്ത് ഇന്ത്യ തന്നെ. ഓക്കെ, സോ സൗത്ത് ഇന്ത്യയിൽ അങ്ങനെ കയ്യടി നേടാൻ വേണ്ടിയിട്ട് ഒരു സിനിമ ഇറങ്ങുന്നുണ്ടല്ലോ, ദ സൗണ്ട് സ്റ്റോറി ഇറങ്ങിയല്ലോ. ഓക്കെ, സോ ഈ സിനിമ കണ്ടിട്ട് എന്തിനൊക്കെ ഞാൻ കൈയടിക്കണം, അല്ലെങ്കിൽ വൈ ഷുഡ് ഐ വാച്ച് ദ സൗണ്ട് സ്റ്റോറി എന്ന് ചോദിച്ചാൽ എന്തായിരിക്കും റിപ്ലൈ? വൈ ഷുഡ് യു വാച്ച് ലൂസിഫർ? വൈ ഷുഡ് യു വാച്ച് മേരനാം ഷാജി? ഫോർ എന്റർടൈൻമെന്റ്. ഓക്കെ, പ്ലീസ് ഗോ വാച്ച് എന്റർടൈൻമെന്റ്. ആൻഡ് വെൻ യു ഗോ ആൻഡ് വാച്ച് സി ആൻ എന്റർടൈൻമെന്റ് തിങ് അത് ഈ സിനിമയ്ക്ക് അതൊരു ഒരു നന്മയുള്ള സിനിമയാണ്. ഓക്കെ, അല്ലല്ലോ, നിങ്ങളിൽ ഒരു നന്മയുണ്ടെന്ന് ഈ സിനിമ നിങ്ങളെ തോന്നിപ്പിക്കുമെങ്കിൽ, വിത്ത് ഓൾ ദാറ്റ്, വിത്ത് ഓൾ ദ അലൈഡ് എന്റർടൈൻമെന്റ്സിനും, പാട്ടുണ്ട്, കൂത്തുണ്ട്, ഇമോഷണൽ സീൻസ് ഉണ്ട്, എല്ലാം ഉണ്ട് അതിനകത്ത്, അങ്ങനെയൊക്കെ ഉള്ള ഒരു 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 സിനിമ, ഒരു വ്യത്യസ്തമായ ഒരു സിനിമ, വേറിട്ടൊരു സിനിമ. അപ്പം ലൂസിഫറായിട്ട് കമ്പയർ ചെയ്യല്ല, അല്ലെങ്കിൽ മേരാന ഷാജിയായിട്ട് കമ്പയർ ചെയ്യല്ല, അതെല്ലാം ഒരു പെർട്ടിക്കുലർ ജാനറുള്ള സിനിമയാണ്. അങ്ങനെ അല്ലാതെ ഇതിനിതിൻ്റെ സ്വത്വമുള്ള സിനിമയാണ്. പക്ഷേ ഈ സിനിമകൾ കണ്ടിറങ്ങുമ്പോൾ നിങ്ങളൊരു നന്മയുണ്ട് നിങ്ങളെ തോന്നിപ്പിക്കും. ഓക്കെ, അപ്പൊ അതൊരു ഗുഡ് ക്വാളിറ്റിയാണ് സിനിമയുടെ. എനിവേ, താങ്ക് യു സോ മച്ച് റസൂൽ ജി ഫോർ കമ്മിങ് ടു മൈ ഷോ. താങ്ക് യു മാൻ, താങ്ക് യു വെരി മച്ച്. വണ്ടർഫുൾ ടൈം. റെഡ് കാർപ്പറ്റ് എന്റർടൈൻഡായോ? ഓ, തീർച്ചയായിട്ടും. ഹൗ വാസ് ദി ഷോ? ഇറ്റ്സ് എ ലൈവ്ലി ഷോ, ആൻഡ് ദ ബോയ് നീഡ് ലിറ്റിൽ മോർ ലൈഫ് എക്സ്പീരിയൻസ്, ബട്ട് ഇറ്റ്സ് ഈസ് ഓൺ ദ വേ. ഇത്രയൊന്നും പ്രായമായിട്ടില്ല ചേട്ടാ. ദാറ്റ്സ് വൈ ഐ സെഡ് ബോയ്. ഓക്കെ, യങ് ബോയ്, യങ് ബോയ്. അതാണ്. ഓക്കെ, താങ്ക് യു സോ മച്ച് അഗൈൻ. കേൾക്കൂ, കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ. Red Carpet with RJ Mike.